ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മൾ ഡിയാസ് പബ്ലിക്കാണ്. ജാക്കിനെ കാണാനില്ല. ജാക്ക് എവിടെയാ? ജാക്കിനെ കാണാനില്ല ബ്രോ. അപ്പോൾ നമുക്ക് ഡയമണ്ട് ഒക്കെ എടുത്ത് മുങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. ജാക്കിന് ഡയമണ്ടിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് ഞാൻ ഡയമണ്ട് ഒക്കെ എടുക്കുകയാണ്. നമുക്ക് ബെഡൊക്കെ ഇവിടെ ഇരുന്നോട്ടെ. ഡയമണ്ട് ഒരു സ്റ്റാക്ക് 18 എടുത്തേക്കും. നമ്മൾ പോവുകയാണ്, ഡയമണ്ടും കൊണ്ട് പോവുകയാണ്. ജാക്കിന് ഇവിടെ ഇപ്പോഴൊന്നും കാണുന്നില്ല. റോട്ടൻ ഫ്ലഷ് കിടപ്പുണ്ട്. ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് ആ വഴി പോവാം. 3000-ലേക്ക് പോകണമെങ്കിൽ ഇതാ ഈ വഴിയാണ് ജാക്കിനെ കാണുന്നില്ല. അപ്പൊ നമുക്ക് ആ ബെഡും കൂടെ എടുത്തിട്ട് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. നമുക്ക് ആ ബെഡ് എടുത്തോണ്ട് പോയാലോ? എന്തായാലും ജാക്ക് എൻ്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ, വെറുതെ വിടണം. ആത്മാർത്ഥ സുഹൃത്തിന് വേണ്ടി ഡയമണ്ട് അവിടെ വെച്ച് നമുക്ക് മരിക്കാം. ബെഡ് എടുത്ത് ആ ജസ്റ്റിൽ തന്നെ വെച്ചിട്ട് നമുക്ക് മരിക്കാം. ഡയമണ്ട് ജസ്റ്റ് കയറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ പോവാം. ജാക്കിന് എന്നെ ഇഷ്ടമല്ല എന്ന് ജാക്ക് ഇപ്പോൾ ഓഡിയോയോട് പറഞ്ഞു. ഞാൻ പോവാം. ഡയമണ്ടും ബെഡും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ പോവാം. ബെഡൊന്നും പൊട്ടിച്ചിട്ടോ. ബെഡൊക്കെ അവിടെ തന്നെ ഉണ്ട്. MG ഒന്നും വന്നിട്ടില്ല. എന്നെ വെറുതെ കളിപ്പിക്കുന്നതെന്ന് മനസ്സിലായി. ടാബിൽ MG വന്നിട്ടില്ല കേട്ടോ. വെറുതെ കളിക്കാൻ പറഞ്ഞേക്കാം. ഞാൻ അവിടെ എത്തുമ്പോൾ പറയും MG വന്നിട്ടില്ലാന്ന്. എനിക്കറിയാം MG എവിടെടോ MG. ഞാൻ പോവാട്ടോ. വെളി വന്ന് നോക്ക്. ഒരു സമ്മാനം വെച്ചിട്ടുണ്ട്. വെളി വന്ന് നോക്ക്. ഭുജനായിട്ട് വെളി വന്ന് നോക്ക്. ഇവിടെ ഒരു ഡ്രൗണിന് അടിക്കുന്നില്ല ഒരാള്. ഞാൻ പുതിയൊരു സ്ഥലത്ത് ബെഡ് റെസ്പോൺസ് ചെയ്തിട്ടോ. പതിനാറ് 20 13 20. ഓ 5 ഇനി കുറച്ച് ആർച്ചയുള്ളൂ. കളിക്കാൻ നിൽക്കണ്ട. ഒന്നും കൂടി റെസ്പോൺസ് സെറ്റ് ചെയ്തോ? ഒറ്റ ഹാർട്ട് വരണമെങ്കിൽ ശരി. ഞാൻ വിട്ടിരിക്കുന്നു. ഇവിടെ തന്നെ ഇരുന്നോ. ഞാൻ ടച്ച് ചെയ്ത ഫുഡൊന്നുമില്ല. ഫുഡ് റോട്ടൻ ഫ്ലഷ് ഉണ്ട്. ഞാൻ കുറച്ച് റോട്ടൻ ഫ്ലഷ് എടുത്തിട്ട് വരട്ടെ. അതിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കും ബ്രോ. ഞാൻ പോയി തല്ലിക്കൊല്ലും. ഞാനോടി ബ്രോ. പാർക്കോണിന്റെ മേലെ കയറ്. അയ്യോ സമാധാനമായി. അത് പെട്ടു. ഞാൻ പാർക്കോറിന്റെ മേലെ കയറി കറക്റ്റ് കഴിയുമ്പോൾ.
ബ്രോ പെട്ടെന്ന് വാ പാർക്കൂറിൽ. എന്റെ അമ്മ എന്നെ രക്ഷിക്കണം. ഇപ്പൊ അടുത്ത സോംബി കഴിക്കും. ഇപ്പൊ ഒരു അടുത്ത സോംബി കുഞ്ഞു കൊച്ചേ വാ, കുഞ്ഞു കൊച്ചേ ഇതിലെ കൂടെ വാ. ഞാൻ പോയി ആരെങ്കിലും കൂട്ടിയിട്ട് വരാം. ഞാൻ പോയി ആരെങ്കിലും കൂട്ടിയിട്ട് വരാം. ആരും ഇല്ല ഇവിടെ. 2-3 സോംബി ഇങ്ങനെയും കൂട്ടിയിട്ട് വരാം. ഇപ്പൊ തത്ത് മറിക്കാലോ. ചേട്ടാ സെട്ടാ സെട്ടാ ഇവിടെ ചേട്ടാ, ഇവിടെ ചേട്ടന്മാരെ കാണുന്നില്ല സാർ. ഓ 2 ചേട്ടന്മാർ. വാ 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 ചേട്ടാ വാ ചേട്ടാ വാ. ചേട്ടനെ ആയിരുന്നു എനിക്ക് വേണ്ടത്. ഞാൻ അത് കൊണ്ട് മറ്റേ ആള് ചേട്ടനെ വേണ്ടി കാത്തിരിക്കുമായിരുന്നു എന്നാ പറഞ്ഞത്. ഒരു സ്റ്റേക്ക് ടൈമാണ് ഞാൻ കാണിച്ചു തരണ. എനിക്കറിയാം ഒരു സ്റ്റേക്ക് ഡയമണ്ട് എടുത്ത് ഇതിനകത്ത് വെച്ചിട്ട് ലൈറ്റ് കത്തിച്ച് നോക്കട്ടെ. ഞാൻ പോയിട്ടെ കുറച്ചും കൂടി ചേട്ടന്മാരെ വിളിച്ചിട്ട് വരാം. ഇവിടെ വലിയൊരു ഓട്ടം ഉണ്ടല്ലോ. ഇവിടെ ഡയമണ്ട് അവിടെ വെച്ചോടോ. ഞാൻ വെളിയിൽ പോയിട്ട് മോൺസ്റ്റേഴ്സ് ഉണ്ടോ നോക്കട്ടെ. ഞാൻ മിണ്ടത്തില്ല. ഞാൻ കറിയും ഒബ്സീഡിയം കൊണ്ട് കവറയും. പിന്നെ ഞാൻ ജീവിതത്തിൽ വെളിയിൽ ഇറക്കൂല.